ഹായ് ഓൾ, അസ്സാം വലൈക്കും. ഹൗറ റഫ്സീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി റെസിപ്പിയാണ്. നമ്മൾ ചില്ലി ചിക്കനും ചില്ലി ഗോബി ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. എന്നാൽ പിന്നെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ് ചില്ലിയാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതുപോലെ ടേസ്റ്റിൻ്റെ കാര്യത്തിലാണ് കെങ്കേമം തന്നെ പറയുക. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്നൊക്കെ നോക്കാം അല്ലേ. അതോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ എഗ് ചില്ലിക്ക് ആദ്യം തന്നെ നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഇവിടെ 3 ടേബിൾ സ്പൂണോളം മൈദപ്പൊടിയും 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറുമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിനെ കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു 3 മുട്ടക്കാന്ന് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കണക്കാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 6 മുട്ടക്കാകുമ്പോൾ ഇതിൻ്റെ ഇരട്ടി അങ്ങനെ ലൈറ്റ് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനൊന്ന് നമുക്ക് മുട്ട മുക്കി പൊരിക്കാവുന്ന രൂപത്തിലുള്ളൊരു ബാറ്ററാക്കിയിട്ട് മാറ്റണം. ഇതിന് ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കാൻ ആദ്യം തന്നെ. അധികം കട്ടിയാവാൻ പാടില്ല, അധികം ലൂസാവാനും പാടില്ല. ഒത്ത ഇതിലായിരിക്കണം ഇത് എടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കുന്നത് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. അധികം കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ കറിയിൽ ഭയങ്കര എന്താ പറയുക, ചില്ലിയിൽ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് വളരെ ഇതായിട്ടുള്ള ഒരു ബാറ്റർ ഉണ്ടാക്കിയാൽ മതി. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ പിന്നെ അയവൽ എത്ര ഉണ്ടെന്നുള്ളതാണ്. ഇതേ ഒരു രൂപത്തിലുള്ളത് മതി. ഇപ്പോൾ എൻ്റെത് കണ്ട ഈ ഒരു അയവിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച്, അതായത് അത് 1/4 ടീസ്പൂണോളം തന്നെ മുളക് പൊടിയും. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിന് ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് എല്ലാം മൈദയോ കോൺഫ്ലോറൊന്നും എന്താ പറയുക ഈ ഇതാവാണ്ട് പിന്നെ കട്ട പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഒരു മുട്ട ഞാൻ 4 പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടലി എനിക്കൊരു 12 പീസോളം 12 പീസോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതൊക്കെ നിങ്ങളെ ചോയ്സാണ് കേട്ടോ, എങ്ങനെ മുറിക്കണമെന്നുള്ളത്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്ത് വെച്ചാൽ മുങ്ങിപ്പൊരിയണമല്ലോ ഇത്, അതിന് ആവശ്യമുള്ള ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഒന്ന് ചൂടായി കഴിഞ്ഞെന്ന് കണ്ടു കഴിഞ്ഞാൽ, എണ്ണ ചൂടായി കണ്ടു കഴിഞ്ഞാൽ നമ്മളെ മുട്ട ഓരോന്നാക്കിയിട്ട് ഈ ബാറ്ററിൽ ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് മുക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാറ്റർ അധികം ലൂസാവാനോ അധികം ടൈറ്റ് ആവാനോ പാടില്ല. ഈ ഒരു ഇതിലെടുക്കണേ, എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ മുട്ട ഓരോന്നായിട്ട് നമുക്കിങ്ങനെ കവർ ചെയ്ത് കൊടുത്ത് ഓരോന്നായിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് ഇത്. നിങ്ങൾ ഓരോരുത്തരും മസ്റ്റ് ട്രൈ തന്നെ ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ അത് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. ഞാൻ ഇപ്പോൾ ഇത് ബട്ടൂരൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ചില്ലി ചിക്കൻ ഒന്നും വേണ്ട, നമുക്ക് ഇതന്നെ എന്താ പറയുക അത്രയും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മളിതാ നല്ലോണം നമ്മളെ പിന്നെ മുട്ട നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പി ഉണ്ടാവും ഈ ഒരു മാവിൽ നമ്മൾ മുട്ട മുക്കി പൊരിക്കുന്ന സമയത്ത്. ഇങ്ങനെ ഇതേ ഒരു ഇതിൽ നമ്മൾ എടുത്താൽ മതി, ഇത്ര പൊരിഞ്ഞാൽ മതി, അധികം കരിഞ്ഞൊന്നും പോകണ്ട. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ നേരത്തെ മുട്ട പൊരിച്ച് വെച്ചിരിക്കുന്ന ഓയിലില്ലേ, അതൊരു 4 പിന്നെ 5 ടേബിൾ സ്പൂണോളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യമുള്ളത് ഒഴിച്ച് കൊടുക്കാൻ, അധികം വേണ്ടിയില്ല. നമ്മൾ ചില്ലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം വേണ്ടിയില്ല. ഇനി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണോളം നമ്മളെ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. അതിൻ്റെ നേരെ 1/2 ടീസ്പൂണ് മാത്രം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂണാ വെളുത്തുള്ളി ആണെങ്കിൽ നമുക്ക് എന്താക്കാം 1/2 ടീസ്പൂണ് മാത്രം മതി ഇഞ്ചി. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു 3 പച്ചമുളക്, ഇപ്പോൾ 3 പച്ചമുളക് റൗണ്ടിൽ അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ശേഷം നമുക്കൊരു വലിയ ഉള്ളി ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി എന്നൊക്കെ കുറച്ചും കൂടി ഗ്രേവിക്കെല്ലാം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ 1 2 ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഞാൻ ഇവിടെ ഒരു വലുതായതുകൊണ്ട് അത് മാത്രം ഇട്ട് കൊടുത്ത്, ആവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റാം. ഇനി നമുക്ക് ഇതിന് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തക്കാളി അതും അതുപോലെ തന്നെ ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു കൊടുത്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊരു ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇതുണ്ടാക്കുന്നത്. നമ്മൾ ചില്ലി ചിക്കൻ എന്നെല്ലാം പറയുമ്പോൾ നമ്മളിങ്ങനെ ഒന്നും ചെയ്യാറില്ല അല്ലേ. നമ്മൾ സ്ക്വയറായിട്ട് പീസായിട്ട് മുറിച്ചിട്ടിട്ട് അങ്ങനെ മാത്രം ഇട്ട് കൊടുക്കുന്നു. പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റായിട്ട് ഇത് രണ്ടും നല്ല വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്
കൊടുക്കുന്നത് 1 ടീസ്പൂണോളം മുളക് പൊടിയും 1/4 ടീസ്പൂണോളം മഞ്ഞൾ പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ വേറൊരു കളറോ ഒന്നും ചേർക്കുന്നില്ല. ഇത് മാത്രമാണ് നല്ല കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 3 ടേബിൾ സ്പൂണോളം നമ്മൾ സോസ് ഇട്ട് കൊടുക്കാൻ, ടൊമാറ്റോ സോസില്ലേ അത് ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം, അതായത് ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് അത് കൂട്ടണേ. 3 ടേബിൾ സ്പൂണിൽ പിന്നെ 1 ടേബിൾ സ്പൂണോളം സോയാ സോസ് ഇട്ട് കൊടുക്കുക. സോയാ സോസ് ഇടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. ഉപ്പ് സോയാ സോസിലുണ്ട് ഓൾറെഡി, അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് മാത്രം കറിയിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് വഴറ്റിക്കോട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സാധാരണ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇത്ര വഴറ്റില്ല. ഇത് നേരെ വേറൊരു പിന്നെ ടേസ്റ്റിയാണ്. ചില്ലി ചിക്കൻ്റെ ടേസ്റ്റ് തന്നെയാണ്, പക്ഷേ കൂടുതൽ ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഈ സമയത്ത് അത് വാടുന്ന സമയം കൊണ്ട് 2 ടീസ്പൂണോളം കോൺഫ്ലോർ നമ്മൾ കുറച്ച് വെള്ളത്തിൽ കലക്കി വെച്ച് കൊടുക്കാം. ആവശ്യമുള്ള വെള്ളം എടുത്തോ നിങ്ങൾക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ളത്. ഇനി നമ്മൾ ഒരു ഉള്ളി സ്ക്വയറായിട്ട് മുറിച്ചതും അതുപോലെ തന്നെ ക്യാപ്സിക്കോൻ്റെ നേരെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ക്യാപ്സിക്കോൻ്റെ നേരെ പകുതി അതും കൂടി സ്ക്വയറായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഈ നമ്മളെ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിലും തക്കാളിയിലും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ നല്ല ഫുൾ പിന്നെ ഹൈ ഫ്ലെയിമിലായിരിക്കണം ഉണ്ടാക്കേണ്ടത്, ലോ ഫ്ലെയിമിലാക്കരുത്. കാരണം ചൈനീസ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയില്ല വലിയ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതൊന്ന് പിന്നെ സ്പീഡിൽ തന്നെ വേഗം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലോറിലെ കലക്കി വെച്ചിരിക്കുന്ന അത് ഇതിലൊഴിച്ച് കൊടുക്കുക. ഞാൻ ഇപ്പോൾ കോൺഫ്ലോർ ആക്കി കൊടുത്തതിൽ എനിക്ക് കുറച്ച് വെള്ളം കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് ഒഴിച്ചതിന് ശേഷം പിന്നെയും കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് വെള്ളം കൂടുതലാകുമ്പോൾ പിന്നെ എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടി ഗ്രേവി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ടേസ്റ്റ് നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ പറഞ്ഞത് ലോ ഫ്ലെയിം വേണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു ടൈമിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയുന്നതുള്ളൂ. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ടീസ്പൂണോളം പഞ്ചസാര. ഇത് പിന്നെ മധുരക്കൊന്നുമില്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ സോസലിടുന്നുണ്ട് ചെറിയൊരു മധുരം ഉണ്ട്, പക്ഷേ പഞ്ചസാര മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലന്ന് ടേസ്റ്റ് ഉണ്ടായതിന്. ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ടയില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. ഈ ടൈമിലുള്ള ഫ്ലെയിം നല്ല ഹൈ ആയിരിക്കണം. നന്നായിട്ട് സ്പീഡിൽ തന്നെ ഇതൊന്ന് പിന്നെ എല്ലായിടത്തും യോജിപ്പിച്ച് നല്ല കിടില മണലിപ്പം വരും. അപ്പോൾ പിന്നെ ഈ ടൈമിൽ സ്പീഡിൽ തന്നെ നമുക്ക് ഇതെല്ലാം കൂടി യോജിപ്പിച്ച് കൊടുത്ത്, ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്നൊക്കെ ഗ്രേവി കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി. ആദ്യം 8ൻ്റെ ഉള്ളിൻ്റെ അളവ്. അപ്പോൾ ഇതാ നല്ല കിടില എഗ് ചില്ലി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റത്തെ നമ്മളെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാണ്ട് 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് കുറച്ച് മല്ലിച്ചപ്പ് ഓപ്ഷനിലാണ് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഈ മല്ലിച്ചപ്പും കൂടി ഇടുമ്പോൾ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ മല്ലിച്ചപ്പും കുരുമുളകെല്ലാം ഇട്ട് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് എല്ലാം മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എന്താ പറയുക ഭയങ്കര ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നിങ്ങളിത് ചൂടോടെ കഴിക്കുമ്പോൾ കൂടുതൽ നല്ലത് പിന്നെ എന്താ പറയുക തിന്നുന്ന കുറച്ച് സമയം മുന്നേ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ വെറൈറ്റി റെസിപ്പികളുമായിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ടും ഇനിയും ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.